എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് LG ഇൻവെർട്ടർ ഫ്രിഡ്ജിൻ്റെ PCB ആണ്. സിംഗിൾ ഡോറ്. ബോർഡിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് 7 ടൈം ബ്ലിങ്കിങ് ആണ്. ഈ ഒരു ബോർഡിൻ്റെ എറർ കോഡ് വെച്ചിട്ട് 7 ടൈം ബ്ലിങ്കിങ് എന്ന് പറയുന്നത് IPM ഫോൾട്ടിയാണ്, IPM കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ടിട്ടാണ് ഇതിനകത്ത് 7 ടൈം ബ്ലിങ്കിങ് വരുന്നതെന്നാണ് നമുക്കിതിൻ്റെ ആ ഒരു എറർ കോഡ് ലിസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പവർ കൊടുത്തിട്ട് ഇതിൻ്റെ ആ എറർ കോഡൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പവർ വരുന്നത് ഈ ഒരു സോക്കറ്റിലാണ്. അവിടെ വന്നിട്ട് ഇത് OLPയുടെ ഒരു സ്വിച്ച് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് OLP മാറ്റി കൊടുക്കാം. പവറിൻ്റെ ഒരു കണക്ഷൻ ഇവിടെ കൊടുക്കണം, ഒരു കണക്ഷൻ ഇതിലും കൊടുക്കണം. അപ്പോൾ OLP ബൈപ്പാസ് ആവും. ഓക്കെ, ഇനി നമുക്കിതൊന്ന് പവർ കൊടുത്ത് ഓൺ ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ പവർ കൊടുത്ത് ഓൺ ചെയ്തപ്പോൾ തന്നെ അത് ബ്ലിങ്കിങ് കോഡ് വന്നു കഴിഞ്ഞു. 1 2 3 4 5 6 7 7 ടൈം ബ്ലിങ്കിങ്. ഈ ഒരു ഇതാണ് നമ്മുടെ മൈക്രോ പ്രോസസ്സർ. ഈ ഒരു മൈക്രോ പ്രോസസ്സറിന് എങ്ങനെയാണ് 7 ടൈം ബ്ലിങ്കിങ് മനസ്സിലാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ IPM ഒരു എറർ സിഗ്നൽ ഔട്ട് ചെയ്യും. അപ്പോൾ എറർ സിഗ്നൽ ഔട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഇത് നല്ല വർക്കിംഗ് കണ്ടീഷനാണ്. ഈ IPM ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എറർ സിഗ്നൽ ഔട്ട് ചെയ്യുന്നിടത്ത് നമുക്ക് 5 വോൾട്ട് വരും. ഇതിനകത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എറർ സിഗ്നൽ ഔട്ട് ചെയ്യുന്നിടത്ത് അത് ആ വോൾട്ടേജ് വളരെ ഡ്രോപ്പായിരിക്കും. അപ്പോൾ ഈ ഒരു SIM 6822M അതിൻ്റെ 4ാമത്തെ പിന്നാണ് എറർ സിഗ്നൽ ഔട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു 4ാമത്തെ പിന്നിൽ നമുക്ക് എത്ര വോൾട്ടേജ് വരുന്നുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ മൾട്ടിമീറ്റർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു സണ്ട് റെസിസ്റ്റൻസ് നെഗറ്റീവാണ്. അതിൽ നെഗറ്റീവ് വെച്ചിട്ട് നമുക്ക് ആദ്യം 5 വോൾട്ട് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, 5 വോൾട്ട് ഉണ്ട്, പക്ഷേ അത് ഫ്ലക്ച്വേറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. 5 വോൾട്ട് സ്റ്റേബിൾ അല്ല. ഇനി വരുന്നത് ഈ ഒരു IPMൻ്റെ 4ാമത്തെ പിന്ന്, 1 2 3 4 4ാമത്തെ പിന്നിൽ നമുക്കിവിടെ 5 വോൾട്ട് വരണം. കാര്യം ഈ ഒരു 5 വോൾട്ട് ഈ ഒരു നമ്മുടെ 7805 നേരെ ഒരു 10K റെസിസ്റ്റൻസ് ഇട്ട് പുള്ളപ്പ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു 4ാമത്തെ പിന്നിൽ കൊടുത്തിട്ടുണ്ടായിരിക്കുക. അവിടെ നമുക്ക് 5 വോൾട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു IPM ഓക്കെയാണ്, ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ IPM ഫോൾട്ടിയാണ്. പക്ഷേ എനിക്കിവിടെ ഒരു ചെറിയ സംശയമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സ്റ്റേബിൾ അല്ലാത്ത രീതിയിൽ LED കത്തുമ്പോഴത്തേക്കും സ്റ്റേബിൾ അല്ലാത്ത രീതിയിലാണ് ആ ഒരു 5 വോൾട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആ 5 വോൾട്ടിൻ്റെ കപ്പാസിറ്റർ ഒന്ന് ഹീറ്റാക്കി ചൂടാക്കി നോക്കാം. ചൂടാക്കിയതിന് ശേഷം വലിയ രീതിയിലുള്ള ഫ്ലക്ച്വേഷൻ ഇല്ല, ചെറിയ ആ ഒരു രീതിയിലുള്ള ഒരു ഫ്ലക്ച്വേഷൻ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. അതായത് ഈ 5 വോൾട്ടിൽ വരുന്ന ഈ കപ്പാസിറ്റർ വീക്കാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു കപ്പാസിറ്റർ മാറിയിട്ട് ഇവിടുത്തെ ഈ വോൾട്ടേജ് ഒന്ന് നോക്കാം. ഈ ഒരു കപ്പാസിറ്റർ ആദ്യം ഒന്ന് മാറി വരാം. അപ്പോൾ ഞാനിവിടെ ഇരുന്ന ഈ കപ്പാസിറ്റർ ഇളക്കി മാറ്റിയിട്ട് ഞാനിപ്പോൾ ഒരു നേരത്തെ ഇവിടെ 100 UF 25 വോൾട്ടാണ് ഇരുന്നത്. ഞാനിപ്പോൾ അത് മാറ്റിയിട്ട് 220 UF 25 വോൾട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആ വോൾട്ടേജ് സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിതൊന്ന് പവർ കൊടുക്കട്ടെ. പവർ ഓക്കെ, ഇപ്പോഴും ആ ബ്ലിങ്കിങ്ങിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. വോൾട്ടേജ് നമുക്കവിടെ സ്റ്റേബിളായിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. മൾട്ടിമീറ്റർ ഇപ്പോഴും ആ ഒരു ചെറിയൊരു ഫ്ലക്ച്വേഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. IPMൻ്റെ സൈഡിൽ ആ 4ാമത്തെ പിന്നിൽ നമുക്ക് 0.238 വോൾട്ടേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് പുൾ ഡൗൺ ചെയ്തിരിക്കുകയാണ് IPM. ഇനി അടുത്ത ഒരു ചെറിയ ടെസ്റ്റും കൂടെ ഉണ്ട്. അതിന് നമുക്ക് ഇതിനകത്തുള്ള ചാർജ് ഒന്ന് അടിച്ച് കളയണം. കപ്പാസിറ്ററിലെ ചാർജ് അടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ഒരു 4ാമത്തെ പിന്നില്ലേ, ഈ 4ാമത്തെ പിന്നങ്ങ് കട്ട് ചെയ്യാം. ഇവിടെ നിന്ന് ഈ 4ാമത്തെ പിന്നങ്ങ് കട്ട് ചെയ്ത് വിടാം. ആ 4ാമത്തെ പിന്നുണ്ടല്ലോ, ഞാനത് ആ ഒരു
ഇതിൻ്റെ കണക്ഷൻ അങ്ങ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ആ എറർ വന്നിട്ടില്ല. പിന്നെ LED അങ്ങ് കത്തി ഓഫാവുകയാണ് ചെയ്തത്. ഇവിടെ നമുക്ക് എത്ര വോൾട്ടേജ് വരുന്നുണ്ട്? ഇപ്പോൾ നമ്മുടെ ആ ഒരു ലെഗിൽ കറക്റ്റ് 4 വോൾട്ട് വരുന്നുണ്ട്. ഇവിടെ ഫുൾ ഡൗൺ. അപ്പോൾ നമ്മുടെ IPM ആണ് കംപ്ലൈൻറ്റ്. ഈ IPM നമുക്ക് റീപ്ലേസ് ചെയ്യാം. നമ്മുടെ IPM ആണ് പോയെന്ന് നമ്മൾ കൺഫേം ചെയ്തിട്ടുണ്ട്. IPM ഫോൾട്ട് ഔട്ട്പുട്ട് എറർ ഔട്ട്പുട്ട് കൊടുക്കുന്നത് കൊണ്ടിട്ട് IPM കംപ്ലൈൻ്റ് ആണെന്ന് ഉറപ്പിക്കാം. അപ്പോൾ നമുക്ക് ഇത് ഇളക്കിയെടുക്കാൻ, ഈ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമുക്ക് ഈ ലെഗുകളെല്ലാം കട്ട് ചെയ്തിട്ട് ഇളക്കിയെടുത്താൽ മതിയാവും. കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഇളക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിപ്പോൾ നമുക്ക് ഓരോ ലെഗായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് മൊത്തം ഇളക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് ഇളക്കിയെടുത്ത് ഇതിൻ്റെ ഈ ഹോളൊക്കെ ക്ലീൻ ചെയ്തിട്ട് വരാം. ഈ ഒരു IPM ഇളക്കിയിട്ട് ഇവിടുത്തെ ഇതിനകത്ത് നമ്മൾ ഒടിച്ച് വെച്ചിരുന്ന ആ പീസുകളെല്ലാം ഇളക്കി കളഞ്ഞ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ആ ഹോളൊക്കെ ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇനി പുതിയൊരു IPM ഫിറ്റ് ചെയ്യണം. അപ്പോൾ ആ IPM ഫിറ്റ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഇതിൻ്റെ ലോ സൈഡും ഹൈ സൈഡിലും വാല്യൂ ഒരേ കണക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാര്യം ആ വാല്യൂവിൽ എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് IPM സെറ്റ് ചെയ്തിട്ട് യാതൊരുവിധ കാര്യവും ഇല്ല. അപ്പോൾ ഇതിൻ്റെ ലോ സൈഡും ഹൈ സൈഡും എന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന 3 റെസിസ്റ്റൻസ്, ഈ ഒരു 3 കപ്പാസിറ്റർ, ഇത് ഹൈ സൈഡ്, ഈ 3 റെസിസ്റ്റൻസും ഈ 3 കപ്പാസിറ്ററും പിന്നെ ലോ സൈഡും വരും. ഓക്കെ, അപ്പോൾ നമ്മൾ റെഡ് പ്രോബ് ഗ്രൗണ്ടിൽ വെച്ചിട്ട് നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നമുക്ക് 615 കിട്ടുന്നുണ്ട്. ഈ 615 തന്നെ ഈ 6 ലൈനിലും ഒരേ കണക്കുള്ള ആ റീഡിങ് കിട്ടണം. 1 2 3. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഹൈ സൈഡിൽ നോക്കാം. 615 2 3. അപ്പോൾ നമുക്ക് ഈ ലോ സൈഡും ഹൈ സൈഡിലും ഒരേ വാല്യൂ കിട്ടുന്നുണ്ട്. അത് കണക്ക് തന്നെ പൊളാരിറ്റി തിരിച്ചും വെച്ച് നോക്കണം. പൊളാരിറ്റി തിരിച്ച് വെച്ച് നോക്കുമ്പോൾ നമുക്കിവിടെ 1200 1236 അങ്ങനെ കിട്ടുന്നുണ്ട്. അതേ കണക്ക് തന്നെ എല്ലാത്തിലും ആ ഒരു റീഡിങ്. പക്ഷേ ലോ സൈഡിൽ വന്നപ്പോൾ വ്യത്യാസമുണ്ട്. ലോ സൈഡിൻ്റെ ആ 3 പിന്നിലും ഒരേ കണക്ക് റീഡിങ് ഉണ്ട്. ഹൈ സൈഡിൻ്റെ 3 പിന്നിലും ഒരേ കണക്ക് റീഡിങ് ഉണ്ട്. പക്ഷേ പൊളാരിറ്റി തിരിച്ച് നോക്കുമ്പോഴത്തേക്കും എല്ലാത്തിലും ചിലതിൽ നമുക്ക് നോക്കുമ്പോഴത്തേക്കും ഒന്നേ റീഡിങ് കിട്ടിയില്ലെന്ന് വരും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പോയിൻ്റ് വ്യത്യാസത്തിന് 0.0 വന്നിട്ടുള്ള ഒരു റീഡിങ്ങാണ് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രോസസ്സർ കംപ്ലൈൻ്റാണ്. നമുക്കിപ്പോൾ ഇതിനകത്ത് പുതിയൊരു IPM സെറ്റ് ചെയ്യാം. ഓക്കെ, IPM കറക്റ്റായിട്ട് സീറ്റിംഗ് ആയിട്ടുണ്ട്.
ഇനി ഇത് മൊത്തം സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. സോൾഡർ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് IPMൻ്റെ ലെഗുകൾ വളരെ അടുത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ബ്രിഡ്ജ് വരാതെ നോക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ IPM സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ സോൾഡർ ചെയ്തെടുത്ത് ശ്രദ്ധിച്ച് നോക്കണം, എന്തെങ്കിലും ബ്രിഡ്ജ് കാര്യങ്ങൾ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകുന്നു. പക്ഷെ നമ്മുടെ ഇതിൽ അങ്ങനെയൊന്നുമില്ല. ഓക്കെ, ഇനി നമുക്കിതൊന്ന് പവർ കൊടുത്ത് ഓൺ ചെയ്ത് നോക്കാം. പവർ കൊടുക്കുകയാണ്. പവർ കൊടുത്തപ്പോഴത്തേക്കും ആ LED ഒരു പ്രാവശ്യം ബ്ലിങ്ക് ചെയ്ത് ഓഫായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ എറർ വരുന്ന ആ ഒരു ലൈനിൽ എത്ര വോൾട്ടേജ് വരണുണ്ടെന്ന് നോക്കാം. അതായത് ഇതിൻ്റെ നാലാമത്തെ പിന്നിൽ ഇപ്പോൾ നമുക്കിവിടെ 4.9 വോൾട്ട് കൃത്യമായിട്ട് വരുന്നുണ്ട്. ഈ ഒരു വോൾട്ടേജ് ഇവിടെ കൃത്യമായിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു IC അത് IPM ഓക്കെ ആണെന്ന് കരുതും. ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഫോൾട്ട് ഔട്ട്പുട്ടായിട്ട് 7 ടൈം ബ്ലിങ്കിങ്ങിലോട്ട് പോകും. ഇനി നമുക്കിതിൽ കംപ്രസറൊക്കെ കൊടുത്ത് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ കംപ്രസറിൻ്റെ ലൈൻ കൊടുക്കുന്നതിന് മുന്നേ നമുക്കിവിടെ ഒരു കാര്യം കൂടെ കൊടുക്കാനുണ്ട്. അത് നമ്മുടെ ഫീഡ്ബാക്ക്, അതായത് തെർമോസ്റ്റാറ്റിൻ്റെ കണക്ഷൻ കൊടുക്കണം. അപ്പോൾ തെർമോസ്റ്റാറ്റിൻ്റെ കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നിന്ന് മെയിനിൽ നിന്ന് ഒരു ലൈൻ എടുത്ത് കൊടുക്കുകയാണ്. ഇവിടെ നിന്ന് ഒരു ലൈൻ എടുത്ത് ഇവിടെ കൊടുത്തു. ഒരു ലൈന് ആ ലൈന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത ഇത് നമുക്ക് ഫേസ് ലൈനായിട്ട് നോക്കാം. അടുത്തൊരു ന്യൂട്രൽ ലൈനും കൂടെ എടുക്കുക, അതായത് മെയിൻ സപ്ലൈ എന്നുള്ള ഫേസ് ന്യൂട്രലും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ ഞാനിപ്പോൾ കൊടുക്കുന്നില്ല. ഇവിടെ നമ്മളിപ്പോൾ ന്യൂട്രൽ ഫേസ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കംപ്രസർ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ കംപ്രസർ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള എല്ലാ കണക്ഷനുകളും കൊടുത്തു വെച്ചിട്ടുണ്ട്. തെർമോസ്റ്റാറ്റ്, പിന്നെ നമ്മുടെ തെർമോസ്റ്റാറ്റിൻ്റെ കണക്ഷൻ അത് കണ്ട് ഈ 2 വയറിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ 230 വോൾട്ട് ഈ ഒരു കണക്ടറിൽ വന്നു കഴിഞ്ഞാൽ ഇത് ഓണാവും. ഓക്കെ, അപ്പോൾ പിന്നെ കംപ്രസർ കൊടുത്തിട്ടുണ്ട്. കംപ്രസർ നമ്മൾ ഓപ്പൺ ചെയ്താണ് കംപ്രസർ വെച്ചിരിക്കുന്നത്. കട്ട് ചെയ്ത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിതിൽ പവർ കൊടുക്കുകയാണ്. പവർ കൊടുത്ത് പ്ലഗ് ചെയ്തിട്ടുണ്ട്. ഇനി ഓൺ ചെയ്ത് LED കത്തിയിട്ട് അണഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തെർമോസ്റ്റാറ്റിൻ്റെ കണക്ഷൻ ഒന്ന് ടച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ
കംപ്രസർ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. കംപ്രസർ വർക്ക് ചെയ്ത് തുടങ്ങി. കംപ്രസർ താഴെ സ്പീഡ് കൂടും. സ്പീഡ് കൂടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തെർമോസ്റ്റാറ്റിൻ്റെ കണക്ഷൻ എടുത്തപ്പോഴത്തേക്കും അത് ഓഫായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ 7 ടൈം ബ്ലിങ്കിങ് എന്നുള്ള പ്രശ്നം ഇതിനകത്തുനിന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ 7 ടൈം ബ്ലിങ്കിങ്ങിൽ 3 കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. ഒന്ന്, ചില കംപ്രസർ കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലും 7 ടൈം ബ്ലിങ്കിങ് വരാം. പിന്നെ IPM കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാലും 7 ടൈം ബ്ലിങ്കിങ് വരാം. പിന്നെ വരുന്നത് ഇതിൻ്റെ വോൾട്ടേജ് സ്റ്റേബിൾ അല്ലെങ്കിലും ഈ 7 ടൈം ബ്ലിങ്കിങ് വരാം. അതായത് ഇതിനകത്ത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വോൾട്ടേജ് എന്ന് പറയുന്നത് 15 വോൾട്ടും 5 വോൾട്ടുമാണ്. അപ്പോൾ ആ 2 വോൾട്ടേജ് സ്റ്റേബിൾ അല്ലാതെ നിന്ന് കഴിഞ്ഞാലും എന്തെങ്കിലും ഡ്രോപ്പിംഗ് ഉണ്ടെങ്കിലും ഇതേ കണക്ക് 7 ടൈം ബ്ലിങ്കിങ് വരാം. അപ്പോൾ ഈ ഒരു 3 കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 7 ടൈം ബ്ലിങ്കിങ്ങിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ബോർഡ് ഇപ്പോൾ വർക്കിംഗ് കണ്ടീഷൻ ആയിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ.